ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു ട്രാവൽ അലോങ് രാജ്. അങ്ങനെ നമ്മൾ കാത്തിരുന്ന മഴക്കാലം വന്നു. ഒരു ഫെബ്രുവരി 10 ശേഷം മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ ഏകദേശം ഒരു 4 മാസത്തെ ചൂടിന് വിട പറഞ്ഞുകൊണ്ട് ഞങ്ങൾ മാർക്കറ്റിങ്ങിലാണ്. നമ്മൾ ഈ NHന്റെ പണി നടക്കുന്നതുകൊണ്ട് നമ്മൾ റോട്ടിൽ പോകുമ്പോൾ ഒരു മരവും കൂടി ഇല്ല, അത്രയ്ക്ക് ചൂടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ കാറ്റൊക്കെ ഇട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മഴ പ്രതീക്ഷ എത്ര വൈകിയെങ്കിലും ആ വന്ന മഴ അത് കൊണ്ടു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലൈമറ്റിൽ ചേഞ്ചും മനസ്സിലായി. അപ്പോൾ നമുക്ക് അതിൻ്റെ പങ്കുണ്ട്. നമ്മൾ മരങ്ങൾ മുറിക്കുന്നു, പിന്നെ ഫാക്ടറികൾ വരുന്നു, വലിയ പ്രശ്നങ്ങളാണ്. കാലാവസ്ഥ ഓരോ വർഷം മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചൂട് കൂടുന്നു. അപ്പോൾ നമ്മളാൽ കഴിയാവുന്ന പോലെ പറ്റാവുന്ന മരങ്ങൾ നടാൻ പറ്റുന്ന നടുക അടുത്ത തലമുറയ്ക്ക് വേണ്ടി. അപ്പോൾ ഈ കുളിർമ ഒരു പ്രത്യേക സുഖമാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും മഴ ആസ്വദിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ, താങ്ക് യു.